അമ്മ അച്ഛനും അവനെ ഇവിടെ പോയി? അവനെ കമ്പ്യൂട്ടർ ക്ലാസ്സിൽ ചേർക്കാൻ കൊണ്ടുപോയേക്കുന്നു. അവനത് ഒറ്റയ്ക്ക് പോയാ പോരായിരുന്ന? കഴിഞ്ഞ പ്രാവശ്യം എന്റെ 10,000 കൊണ്ട് ഒറ്റയ്ക്ക് പോയി അങ്ങോട്ടെന്ന് അറിയാമോ? പട്ടായയിലോട്ട്. അച്ഛനാകുമ്പോ ഉത്തരവാദിത്വം കാണൂല. എന്റെ വളയം വെച്ചാണ് പൈസ കൊടുത്തേക്കണം, 20,000 രൂപ. പട്ടായക്ക് ഒരാൾക്ക് 10,000, രണ്ടുപേർക്കും കൂടെ 20,000. നീ വന്നാണ് നമുക്ക് ഫ്രിഡ്ജ് ഒന്ന് വൃത്തിയാക്കണം. അമ്മ നിങ്ങളെ കാണാതെ പോയ 500 രൂപ. അയ്യോ നിന്റെ തിരികെയായിരുന്നല്ലേ? അന്ന് ഇവിടെ നോക്കിയിട്ട് കാണാത്തോണ്ടേ നിങ്ങൾ അച്ഛനടുത്ത് പറഞ്ഞോണ്ട് ഞാൻ ഒരു കിണ്ടി കയറി കൊടുത്തായിരുന്നു. അവന്റെ ഭർത്താവ്. മക്കളെ എന്റെ 2 വള കാണാനില്ല. അതിന്റെ അകത്ത് അങ്ങനെ ഉണ്ടാ നോക്കിയാണ്. നോക്കട്ടെ. ഹായ് ഐസ്ക്രീം. സാമ്പാറാ. കഴിഞ്ഞ ഓണത്തിന് ബാക്കിയൊന്നും കയറ്റിയതാണ്. ഈ ഓണത്തിന് നമുക്ക് ചൂടാക്കി കഴിക്കാം. നല്ല ടേസ്റ്റ് ആണ്. ആവശ്യമില്ലാത്ത എല്ലാ സാധനവും ഫ്രിഡ്ജിൽ കുത്തി കയറ്റി വെച്ചിട്ടുണ്ടല്ലേ? ആവശ്യമില്ലാത്ത നിന്നെയൊക്കെ ഞാൻ ഈ വീട്ടിൽ തന്നെ കയറ്റണം. അതിനേക്കാളും വരും ഇതൊക്കെ. വെള്ളം എടുത്താൽ നിറച്ചു വെക്കണം. കാലിക്കുപ്പി ഫ്രിഡ്ജ് എടുത്ത് വെച്ചിരിക്കണം. ഇത് ആരടുത്ത് പറയണ? നിന്റെ അടുത്ത് തന്നെ മഹേഷ് ഞാൻ പറഞ്ഞത്. ബീട്രൂട്ട് ഒക്കെ അതിന്റെ അകത്ത് ഇരുന്നിരുന്നതാ പൊടിച്ചിരിക്കണ്. ഹായ് ചോക്കി ചോക്കി. എടാ